അപ്പോൾ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ തൊടുപുഴയ്ക്കുവാണ്. ഈ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് 2-3 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു കുട്ടി വ്ലോഗാണ്. തൊടുപുഴയ്ക്ക് പോകുന്നത്. അത്ര അടിപൊളിയായിട്ടൊന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല. കുറച്ച് ഇതിട്ടു, ലിപ് ബാം പ്ലസ് ലിപ്സ്റ്റിക് ഇട്ടു, പിന്നെ കണ്ണെഴുതി, പിന്നെ പെരുകൊന്നെഴുതി. അപ്പം ഇതാണ് ഔട്ട്ഫിറ്റൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോവാൻ പോവുകയാണ്. ഇനി ബാക്കി പോവാൻ പോകുന്ന ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നീണ്ട വ്ലോഗ് ആയിരിക്കും. ഒത്തിരി ലെങ്ത് ആവുകയാണെങ്കിൽ ഞാൻ 2 പാർട്ടാക്കിയിടും. മാക്സിമം ഷോർട്ടാക്കാൻ പറ്റുന്ന അത്ര ഷോർട്ടാക്കാട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതേ നമ്മൾ പോവാൻ വേണ്ടി റെഡിയായി, വണ്ടിയിൽ കയറി. ഇത്രയും പേരാണ് പോകുന്നത്. ഇത് ഉമ്മച്ചി ഇവിടെ അറിയാലോ, അവള് മാസ്കൊന്നും ഇല്ലാണ്ടാ തന്നെ, എന്തൊക്കെയോ തിന്നോണ്ടിരിക്കുവോ. ഫ്രണ്ടിൽ വാപ്പച്ചിയും അനിയനും ഉണ്ട്. അപ്പം ഞങ്ങൾ പോട്ടെ. തിരക്കൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ പ്ലേസ് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കരിമണ്ണൂർ. പകുതി പേർക്കൊക്കെ അറിയാൻ തോന്നുന്നു. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇവിടെ അറിയാവുന്ന ആൾക്കാരാണ്. അറിയില്ലാത്തവർക്ക് ഇതാണ് കരിമണ്ണൂർ സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്തുകൊണ്ട് അത്രയും തിരക്കായിരുന്നു എന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മളൊരു 10 മിനിറ്റ് അടുത്ത് ഇവിടെ കിടന്നു, വണ്ടിയായിട്ട് ഇവിടെ കിടന്നു. എന്നിട്ടും പോവാൻ നല്ല കഷ്ടപ്പാടായിരുന്നു. ഇവിടെ ഞാൻ ട്യൂഷൻ പഠിച്ച സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഫോൺ തിരിക്കും. ഇതാണ് ഞാൻ ട്യൂഷൻ പഠിച്ച സ്ഥലം. ഇതിൻ്റെ മുകളിലാണ് ഞാൻ 10ൽ വെച്ചിട്ട് ട്യൂഷൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം നല്ല തിരക്കായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചെറുതായിട്ടൊന്ന് പ്ലേസ് മാറി ഞാനിവിടെ വന്നു, അവിടെ. അപ്പം നമ്മുടെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ വണ്ടികളൊക്കെ പയ്യെ മൂവ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പം മൂവ് ചെയ്ത് തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോൺ എടുത്ത് ക്യാമൊക്കെ ഓണാക്കി സെറ്റാക്കി ഞാൻ വീഡിയോ എടുക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ഇത് വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ കണ്ടോ, ഇടയ്ക്ക് ഓരോ കുഞ്ഞു സ്പേസ് കാണുമ്പോഴത്തേക്ക് ഈ ബൈക്കുകാർ കുത്തിക്കയറ്റൽ തുടങ്ങും. അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മൾ കാറിനോ അല്ലെങ്കിൽ വേറെ വണ്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര തടസ്സമായിരിക്കും. ഇങ്ങനെ ബൈക്കുകാർ ഓരോ കുഞ്ഞ് സ്പേസിൽ കയറ്റുമ്പോഴത്തേക്കും കുത്തി കയറ്റുമല്ലേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വണ്ടി ഓടിക്കുന്നവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെ ആരും ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കോവിഡ് കഴിഞ്ഞില്ല, ലോക്ക്ഡൗൺ കഴിഞ്ഞാലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കുള്ള സ്ഥലങ്ങളിൽ നല്ല തിരക്കുണ്ട്. തിരക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ലോക്ക്ഡൗൺ കഴിഞ്ഞാലും ആൾക്കാരൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല. ലോക്ക്ഡൗണിന് മുന്നേ ഉള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അതുപോലെ ആൾക്കാരായിരുന്നു കേട്ടോ റോട്ടിൽ നിറച്ചും. പിന്നെ എല്ലായിടത്തും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഇവിടെ നമ്മൾ പോസ്റ്റ് ആയിരുന്നുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ. ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരക്കൊന്നും ഇല്ല കേട്ടോ. ഇത്രയും ഭാഗത്തുള്ള തിരക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. തിരക്കൊന്നും അത്ര ഇല്ലാത്തൊരു റോഡൊക്കെയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഈ ഒരു റോസ് കളർ ബിൽഡിങ്ങില്ലേ, അതിൻ്റെ ഏറ്റവും താഴെ മറ്റും മദ്യഷോപ്പ്. ഞങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് കടയിൽ കയറാൻ പോവാം. ക്രോസ് ചെയ്യണം ഈ കടയിൽ. തൊടുപുഴ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. കടയുടെ പേര് മഹാറാണി എന്നാണ്. ഇവിടുന്ന് ഞാൻ തയ്ക്കാൻ തുണി എടുക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ തുണി കിട്ടുമോയെന്ന് നോക്കണം. ഇങ്ങനെയൊക്കെ ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ കുറച്ച് പാടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി പോകുന്നുണ്ട്. ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. വാപ്പച്ചി ഞങ്ങൾ ഇറക്കി വിട്ടിട്ട് പോയി. നമ്മൾ കയറാൻ പോകാൻ കേട്ടോ കടയിൽ. കോവിഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പേരും എല്ലാം എഴുതി കൊടുക്കണം. അപ്പം ഞാൻ കൈയൊക്കെ കഴുകി എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ കടയുടെ ഉള്ളിൽ കയറി. കുഞ്ഞോക്കും എനിക്ക് ഇനി ഉടുപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ആ സ്ഥലമൊന്നുമല്ലേ തുണിക്കട കയറി അറിയാലോ. ഗേൾസ് ആണ് തുണിക്കട കയറി എല്ലാവർക്കും അറിയാമല്ലോ. ഇനി 2 മണിക്കൂർ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങത്തുള്ളൂ. നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണെങ്കിലും നോക്കും. ഇവൻ പോസ്റ്റായി ഇരിപ്പുണ്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ട്. ഇവനും ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഇവനും പോസ്റ്റായിട്ട് ഇരിപ്പാണ്. ഞങ്ങളിനി എന്ന് പോകാനോ എപ്പോൾ ഇറങ്ങാനാണെന്നും അറിയത്തില്ല. മെറ്റീരിയൽ നോക്കാൻ വന്നവർ ഷാള് കണ്ടപ്പോൾ അതിൻ്റെ പുറകെ പോലെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പം നമുക്ക് അപ്പുറം പോയി നോക്കാം. ലോക്ക്ഡൗൺ കഴിഞ്ഞാലും തിരക്കിന് കുറവൊന്നുമില്ല കേട്ടോ. നല്ല തിരക്കുണ്ട്. നിങ്ങൾ നേരത്തെ വണ്ടിയൊക്കെ കണ്ടായിരുന്നു. ഇനി ഇവിടെ ഞങ്ങൾ ഗേൾസിൻ്റെ സെക്ഷനിൽ വന്നു. ഇവിടെ നിറച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ടോപ്പൊക്കെ ഒന്ന് ചുമ്മാ നോക്കട്ടെ. കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അവർ വേറെ എന്തൊക്കെയോ നോക്കി. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് തുണി നോക്കുന്ന സെക്ഷനിലേക്ക് പോവാണ്. ഇവൻ പുറകെ വന്നുകൊണ്ട് ഇവനൊന്നും അറിയത്തില്ല. അപ്പം നമുക്കിങ്ങനെ കറങ്ങി നടക്കാം. ഇത് തുണി നോക്കുന്ന സെക്ഷൻ എത്തി. ഇതിപ്പം മൊത്തം കല്യാണത്തിൻ്റെയാണ്. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനുള്ളവരൊക്കെ ഇവിടെ നിന്നാണ് ഇരിക്കുന്നത്. വെട്ടമുണ്ടോ നിങ്ങൾക്ക് കാണാമോ എന്നൊന്നും അറിയില്ല. കാരണം ഞാൻ
ബ്രൈറ്റ്നെസ് പരമാവധി കുറച്ചിട്ടേക്കാണ്. ഇനി എപ്പോഴാണ് വീട്ടിൽ പോകണമെന്ന് അറിയില്ല. അത്രയും നേരം ചാർജ് നിലനിൽക്കണം. സോ നമുക്കിങ്ങനെ കറങ്ങി. ഞാനിവിടെ പണ്ട് സ്കൂളിൽ ഡാൻസ് കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന കൂട്ട് തുണിയായത്. ഡാൻസ് കളിക്കുമ്പോൾ രാത്രി ആനുവൽ ഡേക്കൊക്കെ നമ്മൾ നല്ല തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറേ സ്വീക്കൻസ് ഒക്കെ ഉള്ള തുണി ഉപയോഗിക്കായിരുന്നു. ഞാൻ തപ്പി വന്ന കളർ ഇവിടെ ഞാൻ കണ്ടില്ല കേട്ടോ. അപ്രതീക്ഷിതമായി വല്ല എവിടെയെങ്കിലും ഇരുന്ന് കിട്ടിയാൽ മാത്രം. പറയണൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. മാക്സിമം ഞാൻ സൗണ്ട് കൂട്ടിയിടാം എഡിറ്റ് ചെയ്യുമ്പം. ഇവിടെ വേറെ സൗണ്ടുകളുണ്ട്, എല്ലാവരും സംസാരിക്കുന്ന സൗണ്ടും ഒക്കെ കിട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എന്നെ ഓരോ തുണിയായിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് അനിയൻ്റെ ബനിയനാണ്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, ഡ്രസ് കളക്ഷൻ്റെ വീഡിയോയിൽ. അത് കാണാത്തവരാണെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെല്ലായിട്ട് ലിങ്ക് ഒക്കെ കൊടുക്കാം. പിന്നെ വന്നിട്ട് ഇതൊരു ബാൻഡ്. ഇതൊക്കെ എനിക്ക് 7 കണ്ട് വെച്ചെടുത്ത ബാൻഡാണ്. ഷാള് ഹസ്നാത്താടെ ഞാൻ അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അടിച്ചു മാറ്റിയതാണ് ഒരുമാതിരി ആയി കാറിലിരുന്ന് വന്നിട്ട്. പിന്നെ മുടി പൊന്നിട്ടിട്ട് ഇത്ര അപ്പൊ അതൊക്കെയാണ്. കുഞ്ഞൊക്കെ ഇവിടുന്ന് ഉടുപ്പ് തയ്ക്കാനുള്ള തുണി കിട്ടിയില്ല മെയിനായിട്ട്. ഇനി ഉമ്മച്ചിക്കും മാമിക്കും ചുരിദാറ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കാം. ബെൽറ്റ് എടുക്കാൻ കാരണം ഞങ്ങൾ പോയി ബെൽറ്റ് തപ്പിട്ട് വരാം. വാങ്ങി ഒന്നിച്ച് പോയി തപ്പാം. കുഞ്ഞൊക്കെ അപ്പിനുവിനട്ടെ ബെൽറ്റ്. അപ്പിനുവിനെ അറിയില്ലാത്തവർ ഗ്രീൻ ഫാക്ടറി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളേക്കാളൊക്കെ വലിയ പുള്ളി കേട്ടോ. നമുക്ക് പോയി ബെൽറ്റ് വേണ്ട, നമ്മളവിടെ പോയില്ലെന്ന് എടുത്തേ. ആ ഒരു ബോധത്തിലാണ് ഞാൻ പോയി. അപ്പം ഇതാണ് ബോയ്സിന്റെ ബെൽറ്റ് സെക്ഷൻ. അവൻ ബോയ് ആയതുകൊണ്ട് നമുക്ക് ബെൽറ്റ് എടുക്കാം. അവന് ബ്ലാക്ക് ആണോ വേണ്ടേ? ഇവിടെ കുറെ പൗച്ചസ് ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നല്ല സോഫ്റ്റ് ഫോർ എൻ്റെ മോനെ. ഇത് എഴുത്ത് കൊള്ളില്ലെങ്കിൽ ഫർ അടിപൊളി കേട്ടോ. ഈ പണ്ട് ബെൽറ്റ് എടുക്കാൻ വന്നവളാ ഇവള്. ഇത് അടിപൊളിയാ അത് അടിപൊളിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് കുഞ്ഞോളെ തന്നെ എനിക്ക് പറ്റിയ ഷൂവ്. അപ്പം അങ്ങനെയൊക്കെ ഇപ്പം ഞങ്ങള് അവന് ഒരു ബെൽറ്റ് എടുക്കട്ടെ. ബെൽറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം ബെൽറ്റ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു ജാക്കറ്റ് കണ്ടു. മറ്റേ കാനഡയ്ക്ക് പോകുന്നവരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ജാക്കറ്റ്. എനിക്കത് കണ്ടപ്പോൾ കാനഡ ഓർമ്മ വന്നു. ഉള്ളിൽ ചൂട് കിട്ടുന്ന ടൈപ്പ്. അഡീഡാസിൻ്റെ ആണ് എഴുതി വെച്ചേക്കുന്നത്. ഒറിജിനലാണോന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അത് ഇവിടെ ഫോൺ താഴെ പോയി എൻ്റെ മോനെ. അതെനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ. ഞാൻ ഗിൽറ്റെടുത്ത് തൂക്കി. അപ്പോൾ മാസ്കറ്റ് ആവി എടുക്കും. ഇപ്പം ഇനി നമ്മൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് അവിടെ 2 സെക്ഷനായിട്ട് തിരിച്ചിട്ടേക്കാം. ഒന്ന് റേറ്റ് കൂടിയതും പിന്നെ ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും. അവിടെ നിന്ന് കിട്ടിയില്ല നമുക്കൊന്നും. ഇവിടെ മീഡിയം റേറ്റ്. ഇത് മീഡിയം റേറ്റുള്ള സ്ഥലമാണ്. കുഞ്ഞേക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. ഇവിടെ ഒന്നോട് തപ്പി നോക്കട്ടെ കേട്ടോ. എനിക്ക് ചെരുപ്പില്ലാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം എനിക്ക് ചെരുപ്പ് കൂടി എടുക്കണം. അപ്പം ഇവിടെ നിന്ന് എടുക്കട്ടെ എന്ന് പോയി ഉമ്മച്ചിയെടുത്ത് ചോദിക്കണം. ഇനി വേറെ എവിടെയെങ്കിലും കയറുന്നുണ്ടെങ്കിൽ അറിഞ്ഞൂടല്ലോ. ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് വരാം. ഉമ്മച്ചീനെയൊക്കെ തപ്പി കണ്ടുപിടിക്കണം. തുണിക്കയ്യിൽ മിസ്സായിപ്പോൾ കിട്ടാൻ ലോക പാടാട്ടോ. തപ്പട്ടെ. ഏതേലും വീട് ഇവിടെ എവിടെയെങ്കിലും കാണും. കാണാണ്ടിരിക്കാൻ സാധ്യത. ഇവിടുന്ന് പോകത്തില്ല. പോയാൽ നമ്മളെ അടുത്ത് പറയുമല്ലോ. എല്ലായിടത്തും ഒന്നും ഒളിഞ്ഞു. ചെറുക്കനെ അവിടെ ഉണ്ട്. ഉമ്മച്ചിയും ഇവിടെ ഇല്ലല്ലോ. ചെറുക്കനെ കണ്ടു. ചെറുക്കൻ ഉമ്മച്ചി എന്തേ? ഉമ്മച്ചി നിനക്ക് ചെരുപ്പ് നോക്കണ്ടെങ്കിൽ ഇവിടെ നോക്കത്തില്ലേ? ചെറുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് അവന് ചെരുപ്പ് എടുക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ പോയി നോക്കട്ടെ. ഇവിടെ ഫുള്ള് കല്യാണത്തിൻ്റെ സെക്ഷനാട്ടോ. പെണ്ണിന് അതൊന്നുമല്ല. ഇത് ഗ്രേ അല്ലേ? കളറൊന്നും നമുക്കറിയാം. എനിക്കൊരു ഓഫ് വൈറ്റ് മനസ്സിലായി. എനിക്ക് എൻ്റെ സ്കിൻ അത്ര പ്യുവർ വൈറ്റ് സ്കിൻ അല്ലല്ലോ. അപ്പോൾ ഒരു ഡസ്കി സ്കിൻ ടോൺ അല്ല. അപ്പം ഈ ഒരു ഓഫ് വൈറ്റ് കളറ് നല്ല മാച്ചിങ്ങാണ്. വൈറ്റ് ആണെങ്കിൽ വേണ്ട. അപ്പം ഞങ്ങൾ പോയി. എനിക്ക് ചെരുപ്പ് എടുക്കണം, അനിയനും ചെരുപ്പ് എടുക്കണം. നീ ബെൽറ്റ് എടുക്കണ്ടോ? ഇല്ല, എനിക്കുണ്ട്. പിന്നെ നിനക്കല്ല അപ്പനൂന് എടുക്കുന്നുണ്ടോ? അതും ഇവിടെ നോക്കണം. നീ അന്ന് ഇവനെ ആദ്യം നോക്കിയിട്ട് എനിക്ക് നോക്കണം. ഓക്കെ, എന്നാൽ എനിക്ക് പോയി ആദ്യം നമുക്ക് ബെൽറ്റ് തപ്പാം. ഗേൾസിൻ്റെ വേറൊരു സെക്ഷനായിട്ട് എനിക്ക് ചുമ്മാ സാധാ ചെരുപ്പ് ബെൽറ്റ് അല്ല. നമ്മളിപ്പോൾ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കത് ഇട്ട് കാണിച്ചു തരാം. ഒരെണ്ണോട് എടുത്ത് അതിങ്ങോട്ട് എടുക്ക്. ഇത് നമുക്ക് അടിപൊളിയല്ലേ? വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് എടുക്കാം. ചെറുക്കനുണ്ടോ ഇവിടെ? ചെറുക്കൻ എനിക്ക് വിളിച്ചേ.
ഇതുപോലത്തെ ചെരുപ്പ് ഇപ്പൊ ഞാൻ അവിടെ അപ്പം ഞങ്ങൾ ഉമ്മച്ചിയെടുത്ത് ചോദിക്കാൻ പോവാണ്. ചെരുപ്പ് 2 എണ്ണം കണ്ടുവച്ചിട്ടുണ്ട്. ഉമ്മച്ചി വന്ന് സെലക്ട് ചെയ്യാതെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കണം എന്നുള്ളത് കാര്യം ചോദിക്കട്ടെ കേട്ടോ. പോയി ഞങ്ങൾ മറ്റേ ചെരുപ്പൊക്കെ ഇട്ട് നോക്കി ഒരു കല്യാണ വർക്കിൻ്റെ ഇപ്പറ ചുരിദാർ സെക്ഷനിൽ ഇവിടെയുണ്ട്. അതേ വരുന്നു ഗൈസ്, ഇതേ വരുന്നു. ഞാനെടുത്തത് ഈ ചെരുപ്പാണ്. ഇതിന്റെ സെയിം കുറച്ചുകൂടി വലുത് വേണം. ഇവർക്ക് വലുതെടുക്കാൻ പോവാണ്. ഇവർക്ക് കിട്ടിയ ചാൻസിൽ നമ്മൾ ചെരുപ്പ് ഒപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവർക്ക് എവിടെയെങ്കിലും നമുക്ക് ഒപ്പിച്ചു ഈ ചേട്ടനെടുത്ത്. ഇത് അച്ഛനായിരിക്കുമോ? അവിടെ ആരോടത്തേനും ചോദിച്ചു. ഞങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ ഇതിൻ്റെ വലുത് കിട്ടുമോന്ന് കേട്ടോ. ചേട്ടൻ്റെ അടുത്ത് കൊടുത്തിട്ടിട്ടുണ്ട്. ആ ചേട്ടൻ നോക്കട്ടേന്ന് പറഞ്ഞു. ഇവക്കടെ ഉമ്മച്ചി പറഞ്ഞു കുഞ്ഞോളെ വേണമെങ്കിൽ നീ എടുത്തോ. കുഞ്ഞോളെ വേണ്ട, വേണമെങ്കിൽ എടുത്തോ കുഞ്ഞോളെ. ഇവള് 3 വട്ടം വേണം. ഞാനൊക്കെയാണ് കിട്ടിയ ചാൻസിന് വാങ്ങിച്ചു. പെണ്ണ് വിളിച്ചോണ്ട് വന്നതാണ്. ഇത് ബോയ്സിന്റെ സെക്ഷൻ ആട്ടോ. കുറേ ഷൂസും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. ഈ കടയിലെ തന്നെ 5 മിനിറ്റ് ഉണ്ടാവില്ല ഈ വ്ലോഗ്. ഇത് തന്നെയാണ്. എന്തായാലും ചിലപ്പോൾ ഞാൻ 2 പാർട്ടായിട്ട് ഇടും. ഇനി നമുക്ക് 2-3 കടയിൽ കയറേണ്ടി വരും. കാരണം എനിക്കും ഇവക്കും ഇതുവരെ ഡ്രസ്സിന് തുണി കിട്ടിയിട്ടില്ല. അനീനെടുക്കാൻ മാക്സി പോകണം. അവിടെ എങ്ങനെ അത് എവിടെയും വെച്ചാൽ മതി. കുഞ്ഞുങ്ങളെ നൈസായിട്ട് പ്രൈസ് ടാഗ് ചെയ്ത് കളഞ്ഞു കഴിച്ചു. ക്യാമറ കണ്ട് നിന്നെ പിടിക്കും, ഇന്ന് നിന്നെ പിടിക്കും. അപ്പം മാമിയൊക്കെ മാമി ബെൽറ്റ് എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പം പിന്നെ എൻ്റെ കയ്യിൽ 2 ചെരുപ്പും ഒരു ബെൽറ്റുമായിട്ട് ഞാൻ നിൽക്കും. ഇവിടെ ഉമ്മച്ചിക്കോടെ ചെരുപ്പ് നോക്കുകയാണ്. അപ്പം ആ തിരക്കിലാണ്. നോക്ക്, കഴിഞ്ഞ ദിവസം ഗൈസ് ഈ ചെരുപ്പ് നല്ലതാണോ എന്ന് നിങ്ങൾ പറയൂ. അത് കാണും, ഇവിടെ നിന്നല്ലേ എടുത്തേ. അപ്പം അതൊക്കെയാണ് സംഭവങ്ങൾ. ഉമ്മച്ചി എടുക്കുവാണോ? അത് കുഴപ്പമില്ലാത്ത എടുക്കുവാണോ? ആണോ? എന്നാ വാങ്ങോട്ടേക്ക് നമുക്ക് പോയി നിൽക്കാം. ഉമ്മച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പം അതെടുക്കും, ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് ആ മുകളിലിരുന്ന ചെരുപ്പില്ലേ ഞാൻ ഇട്ട് നോക്കി. അത് ഇഷ്ടപ്പെട്ടായിരുന്നേ. അത് ഉമ്മച്ചി എടുത്തു തരാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അടുത്തേക്ക് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാതെ ഞങ്ങൾ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകില്ല. അല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ ഇവിടെ ഷർട്ട് ഊരി മാറ്റാൻ വന്നതാണ്. ഇപ്പം ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. ഇതാ എൻ്റെ ബനിയൻ, ഇതെൻ്റെ പാൻറ്, ബാക്കിയെല്ലാം എൻ്റെ. മുടിയൊക്കെ പറന്നാണ് ഇരിക്കുന്ന ഒരു വിധത്തില്. ചെറുക്കൻ്റെ സാധനം മൊത്തം എൻ്റെ കയ്യില. രണ്ടുകൂടി ഗിൽറ്റിരിക്കുന്നത് മൊത്തം നിറച്ച് കുരുവാണ്. ഇവനിപ്പം എടുത്ത് നോക്കി വെച്ചേക്കുന്ന ഈ ഒരു ഷർട്ടാണ്. ഇതല്ല കേട്ടോ, ഇത് എടുത്തു നീ ഇട്ടു വയ്ക്കാറ്. അപ്പൊ ഇത് വന്നിട്ട് ഇതെടുത്തിട്ട് ഒരു സ്ക്രാച്ച് പാൻറ് എടുത്താലോ എന്നുള്ള സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് ചിലപ്പോ ഇനി അവന് ചെറുതായി പോകുന്നു. ഇവനെല്ലാം നീല കളറാട്ടോ. ഇവന് മൊത്തം കിട്ടാറുള്ളത് നീല കളറാ. കൊറേ നാളുകൾക്ക് ശേഷം എന്റെ കളർ ചെറുക്കൻ്റെ ബൈ. മുടിയൊക്കെ മൊത്തം കുളമായി പോയി. നമ്മുടെ ഈ വ്ലോഗ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കുവാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. കാരണം ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്തുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. ഇവിടെ നിന്ന് ഞാൻ ഈ സംസാരിക്കുന്നത് നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ടിൽ കേൾക്കാം കേട്ടോ എന്തായിരിക്കും. ഞാൻ എന്തുകൊണ്ട് സെക്കൻഡ് പാർട്ട് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞായറാഴ്ച ഇടാൻ വീഡിയോ ഉണ്ട്, പക്ഷേ ഇടാൻ പറ്റത്തില്ലാത്ത രീതിയാണ്. കാരണം എന്താ പറയുക, മായനിക്കാടെ കല്യാണമാണ് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്കൊക്കെയാണ്. ശനിയാഴ്ച ഒരു ഡേ ഇൻ മൈ ലൈഫ് എടുക്കണം എന്നൊക്കെ ഓർത്തിരിപ്പാണ്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ കുഞ്ഞു വാവുകളൊക്കെ വരും വീട്ടിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കൊക്കെയാണ്. അതുകൊണ്ട് എന്തായാലും വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യലൊന്നും എനിക്ക് അന്നേരം നടക്കില്ല, വീഡിയോ കയ്യിലുണ്ടെങ്കിലും. അതുകൊണ്ട് ഞാൻ ഈ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. സെക്കൻഡ് പാർട്ടിൽ മാക്സി പോണതും സീമാസി പോണതും പുലിമുട്ടി പോണതും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. എന്നാലാണ് ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ടിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.